കടലിൽ ചാടുന്നത് കൂടെ ഇല്ലേ നമ്മളെ മുത്തല്ല, നിങ്ങളെല്ലാ മുത്തുമണികളും കൂടെ നേടിത്തന്ന ഈ മുത്താണ്. അപ്പോൾ ഈ മുത്തിനെ നമുക്ക് കടലിൻ്റെ അടിയിൽ നിന്ന് അൺബോക്സിങ് ചെയ്താലോ എന്ന് കൂടി ഞാനും ആലോചിച്ചു. അങ്ങനെ നമ്മൾ ഇതുകൊണ്ട് കടലിൽ ചാടിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എൻ്റെ കയ്യിൽ എന്താണ് ഇരിക്കുന്നത് കണ്ടോ? നമ്മുടെ യൂട്യൂബ് ഗോൾഡ് പ്ലേ ബട്ടനാണ്. കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. ഞാൻ വന്ന ഉടനെ തന്നെ ഇത് അൺബോക്സിങ് ചെയ്ത് നല്ലതുപോലെ കണ്ടു നോക്കി. അതിനുശേഷം പിന്നെ നമ്മുടെ ചെന്നൈ ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നില്ലേ, അവിടെയൊക്കെ പോയിട്ട് വന്നിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു രീതിയിൽ അൺബോക്സിങ് ചെയ്യുന്നത്. എന്നാൽ ശരി, നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ വന്ന ഉടനെ ഇത് അൺബോക്സിങ് എല്ലാം ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നിന്നാണ്, പിന്നെ അവരുടെ അഡ്രസ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതെന്തോ എനിക്കറിയില്ല, ഓഡീഷനൊക്കെ പറഞ്ഞിട്ട് എന്തോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നന്നായിട്ട് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് വേണ്ട. പിന്നെ സർട്ടിഫിക്കറ്റ്, നമ്മുടെ യൂട്യൂബ് സിയുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ട്. 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്. ഇതോടെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല എനിക്ക്. നിങ്ങളെല്ലാ മുത്തുമണികളും കൂടി ചേർന്ന് നേടിത്തന്ന ഒരു മുത്താണ് എനിക്കിത്. ഓക്കെ, അതായിട്ടുണ്ട്. പിന്നെ പറയുന്നത് ടീം റെക്കഗ്നൈസ് എന്നും പറഞ്ഞിട്ടൊരു സംഭവമാണ്. ഇത് ഇത്രയും. പിന്നെ ഒരു ചെറിയൊരു കാർഡ്. ഈ കാർഡ് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ, ഇത് ശരിയായിട്ടല്ല കിട്ടിയതെങ്കിൽ ആ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനത്തെ അതിന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ. ഇനിയാണ് നമ്മുടെ ഗോൾഡ് പ്ലേ ബട്ടൺ വരുന്നത്. നമ്മുടെ ഗോൾഡ് പ്ലേ ബട്ടനാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത്. നിങ്ങളെല്ലാ മുത്തുമണികളും കൂടി ചേർന്ന് നേടിത്തന്ന ഒരു മുത്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. സ്കൂളിൽ പോലും ഞാനൊരു അവാർഡ് പോലും വാങ്ങിയിട്ടില്ല കേട്ടോ. ചെറിയൊരു ട്രോഫി, കുഞ്ഞു ട്രോഫി പോലും വാങ്ങിയിട്ടില്ല. ആ കുഞ്ഞു ട്രോഫി പോലും വാങ്ങാത്ത എൻ്റെ കയ്യിലാണ് ഇത്രയും വലിയൊരു അവാർഡ് ഇരിക്കുന്നത്. എനിക്ക് സന്തോഷം ഇത്രയാണെന്ന് പറഞ്ഞിരിക്കാനൊന്നും പറ്റില്ല. നിങ്ങളെല്ലാവരും കൂടി നേടിത്തന്നതാണിത്. ഇത് എൻ്റെതല്ല, നമുക്ക് എല്ലാവർക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ ഗോൾഡ് പ്ലേ ബട്ടൺ. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നേടിയെടുത്തതാണ്. എനിക്ക് സന്തോഷം പങ്കുവയ്ക്കാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ മാത്രമേ ഇതുള്ളൂ. ഓരോരുത്തരുടെ കയ്യിൽ ഇത് കൊണ്ട് തരണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നേടിയെടുത്തതല്ലേ. പക്ഷെ ഇതിപ്പോൾ എൻ്റെ കയ്യിലാണുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലും ഞാൻ തന്നതായിട്ടൊന്ന് സങ്കല്പിച്ചേക്കണം. ഈ ഗോൾഡ് പ്ലേ ബട്ടൺ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും എങ്ങനെ ഇത് അൺബോക്സിങ് ചെയ്യണമെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തെടുക്കണമെന്നോ ഒരു പ്ലാനും ഇല്ലായിരുന്നു. ജസ്റ്റ് നിങ്ങളുമായിട്ട് ഈ സന്തോഷം ഇങ്ങനെ അൺബോക്സിങ് ചെയ്ത് ഇങ്ങനെ കാണിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ട്രിവാൻഡ്രത്ത് കോവളത്ത് സ്കൂബ ഡൈവിങ്ങിന് അവരെന്നെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് ഉള്ള ഗോൾഡ് പ്ലേ ബട്ടനാണ്. അപ്പോൾ അത് നമുക്ക് ആ സ്കൂബ ഡൈവിങ് കടലിനടിയിലുള്ള ഡൈവിങ് ആണ്. അപ്പോൾ അത് അവിടെ വെച്ചൊന്ന് അൺബോക്സിങ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ഇതുവരെ കടലിൽ കാല് നനച്ചിട്ടുള്ളതല്ല, അതിനെ വരെ കടലിൽ പിടിച്ചിട്ടോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അത്രയ്ക്കും പേടിയുള്ള ഒരാളാണ്. അത്രയും പേടിയുള്ള ഒരാൾ ഇതുമായിട്ട് കടലിൽ ചാടിയിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര പേടിയാണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ഈ ഗോൾഡ് പ്ലേ ബട്ടൺ. അപ്പോൾ ഇതെങ്ങാനും നനയോ ഒക്കെ പേടിയുണ്ടായിരുന്നു. അവർ പറഞ്ഞില്ല, ഞങ്ങളിത് കവർ ചെയ്ത് റാപ്പ് ചെയ്ത് നന്നായിട്ട് സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതായപ്പോഴത്തേക്ക് ഓക്കെ നമുക്ക് ചെയ്ത് നോക്കാൻ തോന്നി. കടലിൽ ചാടുന്നത് കൂടെ ഇല്ലേ നമ്മളെ മുത്തല്ല, നിങ്ങളെല്ലാ മുത്തുമണികളും കൂടെ നേടിത്തന്ന ഈ മുത്താണ്. അപ്പോൾ ഈ മുത്തിനെ നമുക്ക് കടലിൻ്റെ അടിയിൽ നിന്ന് അൺബോക്സിങ് ചെയ്താലോ എന്ന് കൂടി ഞാനും ആലോചിച്ചു. അങ്ങനെ നമ്മൾ ഇതും കൊണ്ട് കടലിൽ ചാടിയിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, നമുക്ക് തിരിച്ച് അത് തന്നിട്ടുണ്ട്. അവർ നന്നായിട്ടത് റാപ്പ് ചെയ്ത് നന്നായിട്ട് സേഫ്റ്റി ആക്കി തന്നിട്ടുണ്ട്. വളരെ കെയറിങ് ആയിട്ടാണ് അവർ നമ്മളെ കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ട്, നമുക്കതെല്ലാം കണ്ടു നോക്കാം. ട്രിവാൻഡ്രത്തെ കോവളത്തുള്ള ബോൺ സഫാരി ടീമാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസരം തന്നത്. അപ്പോൾ ഇതിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്കിത് തോന്നിയത്. അപ്പോൾ ഇവരുടെ കംപ്ലീറ്റ് കോൺടാക്ട് ഡീറ്റെയിൽസും അഡ്രസ്സും ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പോകാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.